ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇഫ്തോടെക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു ട്രൈപോഡ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ആദ്യമായി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെയുള്ള ഒരു ബോക്സിലാണ് വരുന്നത്. സെൽഫി സ്റ്റിക്കും അതിൻ്റെ കൂടെ ട്രൈപോഡും വരുന്ന ഒരു ഇതാണ്. ചെയ്തെടുക്കാം. നല്ല ഒരു ക്വാളിറ്റിയിലുള്ള ഒരു സെൽഫി സ്റ്റിക്കാണ്. ഇവിടെ താഴേക്ക് ഇങ്ങനെ നമുക്കത് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് ബ്ലൂടൂത്ത് ട്രൈപോഡാണ്. ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്കാണ്. ഇവിടെ ബാക്ക് സൈഡായിട്ട് നമുക്ക് ഒരു ടോർച്ച് ലൈറ്റും ഉണ്ട്. ലൈറ്റും കൂടി ഉണ്ട് ഇതിൽ. നല്ലൊരു ക്വാളിറ്റി കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ ഇതിലും നല്ല വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ.